കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പുതിയ നിയമോപദേഷ്ടാവിനെ നിയമിച്ചു. അങ്ങനെ പുതിയ ഒരാളെ നിയമിക്കേണ്ടി വന്നത് പഴയ നിയമോപദേഷ്ടാവ് രാജി വെച്ചതുകൊണ്ടാണ്. 2009 മുതൽ കേരളത്തിൽ മാറി മാറി വന്ന ഗവർണർമാരുടെ നിയമോപദേഷ്ടാവായ ജാജു ബാബു എന്ന സീനിയർ അഡ്വക്കേറ്റ് അദ്ദേഹം കഴിഞ്ഞ ദിവസം രാജിവെച്ചു. രാജിവെക്കാനുണ്ടായ കാരണമൊന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അത് അങ്ങേക്കും അറിയാമല്ലോ എന്ന് മാത്രമാണ് ആ രാജിക്കത്തിൽ പറയുന്നത്. രാജിക്കത്ത് ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുമുണ്ട്. നിയമോപദേഷ്ടാവിനെ നിയമിക്കാൻ ഗവർണർ തീരുമാനമെടുത്തതും നിയമനം നടത്തിയതും അത് ആരാണെന്നറിയണ്ടേ? അദ്ദേഹത്തിൻ്റെ പേരാണ് ഗോപകുമാരൻ നായർ. ഗോപകുമാരൻ നായർ സ്വർണ്ണക്കടത്ത് കേസിലെ, എന്ന് വെച്ചാൽ കേരളത്തിൽ വിവാദം സൃഷ്ടിച്ച, കോഴിളക്കം സൃഷ്ടിച്ച നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ 167 കിലോ സ്വർണമാണ് UAE കോൺസുലേറ്റിൻ്റെ മറവിൽ കേരളത്തിലേക്ക് കടത്തിയത്. 167 കിലോ സ്വർണം. ആ സ്വർണ്ണക്കടത്ത് കേസിലെ ഒന്നാം പ്രതിയായ സരിത്തിൻ്റെ അഭിഭാഷകനാണ്. ഇത് വെറുതെ പറയുന്നതല്ല, തെളിവുകളുണ്ട്. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നേരത്തെ ചില തെളിവുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കൂടുതൽ തെളിവുകളും കൂടുതൽ രേഖകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ചില രേഖകൾ പ്രസ് വൺ ടിവിക്ക് ലഭിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലൈവ് ലോ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ വന്ന ഒരു ട്വീറ്റാണ്. അതിൽ പറഞ്ഞു, സീനിയർ അഡ്വക്കേറ്റ് ഗോകുമാരൻ നായർ അപ്പിയേഴ്സ് ഫോർ അക്യൂസ്ഡ് A1 സരിത്ത് PS എന്നാണ്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വാദവും വെക്കുന്നുണ്ട്. ജാമ്യത്തിന് വേണ്ടിയുള്ള സരിത്തിൻ്റെ അപേക്ഷയ്ക്ക് ഗോപകുമാരൻ നായർ ഹാജരാവുകയും സരിത്തിന് വേണ്ടി വാദിക്കുകയും ചെയ്തതിൻ്റെ വാദവും ഈ ട്വീറ്റിനകത്ത് പറയുന്നുണ്ട്. ലൈവ് ലോ എന്ന വെബ്സൈറ്റിനകത്ത് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്, ഐ റിസൈൻഡ് ഫ്രം ദ കോൺസുലേറ്റ് ഇൻ September 2019, സോ ഐ ഡോണ്ട് ഹാവ് എനി കണക്ഷൻ വിത്ത് ദ ഇൻസിഡൻറ്റ്. മോറോവർ ദ ഒഫൻസ് ഓഫ് UAPA വിൽ നോ സ്റ്റാൻഡ് അഗേൻസ്റ്റ് ദ അക്യൂസ്ഡ് ആസ് അലേഗഡ് ബാരിങ് ദ 167 kg ഓഫ് ഗോൾഡ് ബീങ് സ്മഗിൾഡ് ടു ഇന്ത്യ എന്ന് പറഞ്ഞ് അദ്ദേഹം വാദിക്കുന്ന വാദവും ഈ ഇതിനകത്ത് ലൈവ് ലോവിനകത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം മറ്റൊരു ഡോക്യുമെൻ്റ്, കോടതിയുടെ ഡോക്യുമെൻ്റാണ്, അതിൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഡോക്ടർ എസ് ഗോകുമാരൻ നായർ, ലേൺഡ് സീനിയർ കോൺസൽ, ഇൻസ്ട്രക്റ്റഡ് ടു അപ്പിയർ ഫോർ A1 ക്രൈം A No. 452 ഓഫ് 2021 വൈൽ അഡോപ്റ്റിംഗ് ദ ആർഗ്യുമെൻ്റ് ഓഫ് A5 എന്ന് പറഞ്ഞുകൊണ്ട് ആ കോടതി രേഖയാണ്. അതിൽ അദ്ദേഹത്തിന് വേണ്ടി A1 സ്വർണ്ണക്കടത്ത് കേസിലെ ഒന്നാം പ്രതിക്ക് വേണ്ടി ഹാജരായി വാദിക്കുന്നു എന്ന് പറയുന്ന കോടതി രേഖകളാണ്. മറ്റൊന്ന് കോടതി കൊടുത്ത ഒരു അപേക്ഷയാണ്. അപേക്ഷ കൊടുത്തിരിക്കുന്നത് സരിത്ത് PS ആണ്. സരിത്ത് PS ഏജ്ഡ് 35 years, സൺ ഓഫ് സദനകുമാർ, മുദ്ര TC 65, HRA 48, തിരുവല്ലം, തിരുവനന്തപുരം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് അടക്കം വെച്ചിട്ടുണ്ട്. അതിന് താഴെ ബൈ അഡ്വക്കേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒന്നാമത്തെ പേര് ഡോക്ടർ എസ് ഗോകുമാരൻ നായർ സീനിയർ എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ആരാണ് എതിർകക്ഷികൾ? യൂണിയൻ ഓഫ് ഇന്ത്യ, അതോടൊപ്പം സ്റ്റേറ്റ് ഓഫ് കേരള എന്ന് പറഞ്ഞ് ആരൊക്കെയാണ് എതിർകക്ഷികൾ എന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു അപേക്ഷയാണ്. ആ അപേക്ഷയുടെ രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. അതിലും ഹാജരായിരിക്കുന്നത് എസ് ഗോകുമാരൻ നായർ തന്നെയാണ്. എന്ന് വെച്ചാൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയുടെ അഭിഭാഷകനായിരുന്നു എസ് ഗോപകുമാരൻ നായർ. സ്വാഭാവികമായും അദ്ദേഹം ഒരു സീനിയർ അഡ്വക്കേറ്റാണ്. അങ്ങ് സീനിയർ അഡ്വക്കേറ്റായ ഒരാൾക്ക് ഏത് കേസും പരിശോധിക്കാം, ഹാജരാവാം, ഒക്കെ ചെയ്യാം. അത് സാധാരണ കോടതികളിൽ നടക്കുന്ന കാര്യമാണ്. എല്ലാ കേസിലും ഹാജരാകും. കേസ് ഏതാണ്, എന്താണ് എന്നൊന്നും നോക്കാറേ ഇല്ല. അങ്ങനെ ഹാജരാകുന്ന വക്കീലന്മാരുണ്ട്, അഡ്വക്കേറ്റ്സ്മാരുണ്ട്. അത് അവരുടെ തൊഴിലാണ്, ജോലിയാണ്. അതിലവരെ കുറ്റം പറയാൻ കഴിയില്ല. ആ വാദത്തോട് പൂർണ്ണമായും യോജിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ഗവർണറുടെ നിയമോപദേഷ്ടാവ് ആയിക്കൂടെ എന്ന ചോദ്യവും ആകാം എന്ന് തന്നെയാണ്. തീർച്ചയായും ആകാം. മറ്റൊരു മറുത്ത് ഒരു അഭിപ്രായം അക്കാര്യത്തിലും മുന്നോട്ട് വെക്കാനില്ല. അദ്ദേഹത്തിനുള്ള അവകാശമുണ്ട്, ആകാം, അതിനൊരു തെറ്റുമില്ല. പക്ഷേ ഇവിടെ എന്താണ് പ്രശ്നം? സരിത്ത്, സ്വപ്ന, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ആ കേസിൽ നിന്ന് ജാമ്യം കിട്ടി പുറത്തു വരുന്നു. അതിനുശേഷം RSS BJP സ്വപ്നയ്ക്ക് തളലൊരുക്കുന്നു. RSS BJP സ്വപ്നയ്ക്ക് ജോലി നൽകുന്നു. RSS പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന HRDS എന്ന സ്ഥാപനത്തിലാണ് ജോലി നൽകുന്നത്. ആ സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെ, കേരളത്തിലെ മന്ത്രിമാർക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. കോടതിയിൽ 164 മൊഴി നൽകുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ED കേസെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെയും കേരളത്തിലെ മന്ത്രിമാരെയും മുൻ മന്ത്രിമാരെയും ഒക്കെ ആരോപണങ്ങൾ ചൊരിയുന്ന, അതിന് എല്ലാ പിന്തുണയും കൊടുക്കുന്നത് RSS BJP സ്വപ്ന സുരേഷിൻ്റെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. അദ്ദേഹം ഒരു പ്രമുഖ RSS നേതാവും RSSന്റെ പ്രചാരകനുമാണ് എന്നും എല്ലാവർക്കും അറിയാം. അദ്ദേഹം പോലും ഇതുവരെ അത് നിഷേധിച്ചിട്ടുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ RSSന്റെ കയ്യിൽ നിൽക്കുന്ന
ആൾ. ആര്? സ്വപ്നയും സരിത്തും. സ്വപ്നയ്ക്ക് മാത്രമല്ല സരിത്തിനും എച്ച് ആർ ഡി എസ് ജോലി നൽകിയിട്ടുണ്ട്. സരിത്തും സ്വപ്നയും ഒന്നിച്ചാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്, അതൊന്നും ഒരു തെറ്റുമില്ല. അങ്ങനെ ആർ എസ് എസിൻ്റെ കയ്യിലെ പാവകളായി മാറിയിരിക്കുന്ന സ്വപ്ന സുരേഷും സരിത്തും, ആ സരിത്തിനും സ്വപ്ന സുരേഷിനും വേണ്ടി കോടതിയിൽ ഹാജരായ അഡ്വക്കേറ്റ് എസ് ഗോപകുമാരൻ നായർ, അദ്ദേഹം രാജ്ഭവനിലേക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ വരുന്നതിൽ ഒരു ദുരൂഹതയില്ലേ? അതിൽ സംശയിക്കേണ്ട കാര്യമില്ലേ? കാര്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കും സർക്കാരിനുമെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്നത് ആരാണ്? സ്വപ്ന സുരേഷും സരിത്തുമാണ്. സ്വപ്ന സുരേഷിന് എല്ലാ സഹായം ചെയ്തു കൊടുത്തത് ആരാണ്? ആർ എസ് എസ് ആണ്. ഇപ്പോൾ ഗവർണറുടെ ഓഫീസിന് പിറകിൽ ആരാണ്? ആർ എസ് എസും ബി ജെ പിയുമാണ്. ഓഫീസിന് പിറകിലല്ല, ഓഫീസിൽ തന്നെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പ്രതിനിധിയുണ്ട്. ഹരി എസ് കർത്തയുണ്ട്. അദ്ദേഹം ബി ജെ പിയുടെ വക്താവായിരുന്നു, ജന്മഭൂമിയുടെ എഡിറ്ററായിരുന്നു. അതൊരു പൊളിറ്റിക്കൽ നിയമനമാണ് എന്ന ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. ഗവർണർ അത് സമ്മതിക്കില്ല, നിഷേധിച്ചു കൊണ്ടിരിക്കുകയാണ്. നടക്കട്ടെ. അങ്ങനെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും താളത്തിന് തുള്ളി സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും വിമർശനം ഉന്നയിക്കുന്ന ആളുടെ വക്കീലായി ആര് വരുന്നു? നേരത്തെ സരിത്തിന് വേണ്ടി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിക്ക് വേണ്ടി ഹാജരായ ആൾ തന്നെ വരുന്നത് ഒരു സ്വാഭാവികമായി വരുന്നതാണോ, അതല്ല അത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിച്ചാൽ മതി. ഒരു അഭിപ്രായവും പറയുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഇത് എല്ലാം ഒരു കളിയാണ്. ഒരു കൃത്യമായ ഒരു കൃഷി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എവിടെയൊക്കെയോ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ കൃഷിക്ക് വേണ്ട മണ്ണൊരുക്കുന്നത് ആർ എസ് എസും ബി ജെ പിയുമാണ് എന്നതിന് ഇത്ര വലിയ തെളിവ് ഇനി നൽകാനേയില്ല. നേരത്തെ സ്വപ്ന സുരേഷിൻ്റെ അഡ്വക്കേറ്റായി കൃഷ്ണരാജു എങ്ങനെയാണോ വന്നത്, അദ്ദേഹം ആർ എസ് എസ്കാരനാണ് എന്നെല്ലാവർക്കും അറിയാം. അദ്ദേഹം വേറൊരു സ്ഥാപനത്തിൻ്റെ അഡ്വക്കേറ്റും കൂടിയാണ് എന്നതും എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഗവർണറുടെ അഡ്വക്കേറ്റായി വരുന്നത് ആരാണ്? അതും ആർ എസ് എസുമായി ബന്ധമുള്ള ആളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരം വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, സംസ്ഥാന സർക്കാരിനെ, സി പി ഐ എമ്മിനെ, എൽ ഡി എഫിനെ, മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും താറടിച്ച് കാണിക്കുകയും ഈ സർക്കാരിനെ പിരിച്ചുവിടുക എന്ന ലക്ഷ്യം വെച്ചുള്ള കളികളാണ് നടക്കുന്നത് എന്ന്, അതിനുള്ള അജണ്ടകളാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമായും പറയാൻ കഴിയും. ഇത് സംസാരിക്കുന്ന തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മാധ്യമങ്ങൾ ഇത് വലിയ തോതിൽ വാർത്തയാക്കുന്നില്ല എന്നത് തന്നെ. ഒരു കാര്യം ഉറപ്പാണ്, ഗവർണർക്ക് ആരുടെയൊക്കെ പിന്തുണയുണ്ടോ, കേരളത്തിലെ മുഖ്യധാരകളുടെ പൂർണ്ണ പിന്തുണയുള്ള ഗവർണർ, ബി ജെ പി, ആർ എസ് എസ്, അതിനെ മറ്റു തരത്തിൽ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസും കെ സുധാകരനും വി ഡി സതീശനും ഒക്കെ ചേർന്നുകൊണ്ട് കളിക്കുന്ന ഒരു നല്ല നാടകമാണ് ഇത് എന്ന് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകുന്ന തെളിവുകളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഗവർണറുടെ നിയമോപദേഷ്ടാവായി നിയമിതനായ ഗോപകുമാരൻ നായർക്ക് എല്ലാ ആശംസകളും നേരുന്നു.